ജിസിസി രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോട്ട് ചെയ്യുകയാണ് തന്റെ ചുമതലയെന്ന് ജിസിസി ഇന്ത്യ ട്രേഡ് അംബാസിഡറായി ചുമതലയേറ്റ ഷിയാസ് ഹസൻ. ഇന്ത്യയും യുഎയും തമ്മിൽ ആരംഭിച്ച സിഇപിഎ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വൻ മുന്നേറ്റത്തിന് കാരണമായെന്നും ഷിയാസ് ഹസൻ വ്യക്തമാക്കി. ജിസിസി ഇന്ത്യ ട്രേഡ് അംബാസിഡർ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളിയാണ് ഷിയാസ് ഹസൻ. ജി സി സി രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് വർദ്ധിച്ചതായി ജി സി സി ഇന്ത്യ ട്രേഡ് അംബാസഡറായി നിയമിതനായ ഷിയാസ് ഹസൻ. 2021 കോവിഡ് സമയത്ത് 87.4 ബില്യൺ ഡോളർ ആയിരുന്നു ജി സി സി രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ്. 2023 184 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. ഇന്ത്യയും യുഎയും തമ്മിലുള്ള സെപാ കരാർ 27.5% ട്രേഡ് വർദ്ധിപ്പിച്ചു എന്നും ഷിയാസ് ഹസൻ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജി സി സി രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡ് ടൈമിൽ 2021 87.4 ബില്യൺ ഡോളർ ആയിരുന്നു ഇന്ത്യയും ജി സി സി രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ്. ഈ 2023 അത് 184 ബില്യൺ ഡോളറായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യ യു എ സിപിഐ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയും യു എയും തമ്മിലുള്ള മാത്രം ട്രേഡ് 27.5% വർദ്ധിക്കുകയും ചെയ്തു. ജി സി സി കൗൺസിലും ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനും സംയുക്തമായി അടുത്ത 5 വർഷത്തേക്കാണ് ഷിയാസ് ഹസനെ അംബാസഡർ പദവിയിൽ നിയമിച്ചിരിക്കുന്നത്. ദില്ലിയിൽ നടന്ന 2024 ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഡയലോഗിൽ ജി സി സി കൗൺസിൽ, ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷൻ, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് എന്നിവയിൽ നിന്നുള്ള വിവിധ പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്നും ജി സി സി രാജ്യങ്ങളിൽ നിന്നും വിവിധ ബിസിനസ് മേഖലകളിലുള്ള പ്രമുഖരും ഈ ചടങ്ങിൽ സംബന്ധിച്ചു. ദുബായ് ആസ്ഥാനമാക്കിയിട്ടുള്ള റിച്ച് മൗണ്ട് ഗ്രൂപ്പിന്റെയും മിഡിൽ ഈസ്റ്റ് ഓയിൽ ലിമിറ്റഡിന്റെയും ചെയർമാൻ കൂടിയാണ് ഷിയാസ് ഹസൻ. റിപ്പോർട്ടർ, ദില്ലി.